കഥ മുല്ലവള്ളിയും തേന്മാവും. രചന ഗീത നെന്മിനി. അവതരണം സുഷമ അനിൽ. ചെമ്പരത്തിയും പവിഴമല്ലിയും പാരിജാതവും ഇലഞ്ഞിയും റോസും മുല്ലയും എല്ലാം ചേർന്ന് കുഞ്ഞിലക്ഷ്മിയുടെ പൂന്തോട്ടം വർണ്ണശബളമായിരുന്നു. ചിത്രശലഭങ്ങളും പൂത്തുമ്പികളും വിരുന്നിനെത്തുന്ന പ്രഭാതങ്ങൾക്ക് ഉന്മേഷം പകരാൻ ബാലസൂര്യന്റെ മന്ദഹാസത്തിന് കഴിഞ്ഞിരുന്നു. പല നിറങ്ങളിൽ പൂത്തുലഞ്ഞു കിടക്കുന്ന പൂന്തോട്ടത്തിന്റെ അരികിൽ നിറഞ്ഞു കായ്ക്കുന്ന ഒരു തേന്മാവുണ്ടായിരുന്നു. പാരിജാതവും പവിഴമല്ലിയും പോലുള്ള പൂമരങ്ങൾക്കിടയിൽ പ്രൗഢിയോട് തലയുയർത്തി നിൽക്കുന്ന തേന്മാവ്. ആ മാവിന്റെ തണലത്ത് അവളൊരു മുല്ലവള്ളി നട്ടു. വെള്ളമൊഴിച്ച് വളമിട്ട് പരിപാലിച്ചു പോന്നു. മുല്ലയ്ക്ക് പന്തലിട്ട് കൊടുക്കണ്ടേ അമ്മേ? കുഞ്ഞുലക്ഷ്മി ചോദിച്ചു. വേണ്ട മോളെ, അത് തേന്മാവിൽ പടർന്നു കയറിക്കൊള്ളും. ഇത്ര വലിയ മരത്തിൽ ഈ കുഞ്ഞുവള്ളി പടരൂ അമ്മേ, അതെങ്ങനെ? അമ്മ ആ കഥ പറഞ്ഞു. മുല്ലവള്ളിയുടെയും തേന്മാവിൻ്റെയും രാഗവായ്പിൻ്റെ കഥ. കുഞ്ഞുലക്ഷ്മിയെ പോലെ ഒരു പെൺകിടാവ് തേന്മാവിൻ്റെ തണലത്ത് ഒരു മുല്ലവള്ളി നട്ടു. വസന്തത്തിൻ്റെ കൗമാരകാലത്ത് മുല്ലവള്ളിയിൽ പച്ചപ്പ് മുള പൊട്ടിത്തുടങ്ങി. നേർത്ത വിരലുകളിൽ തളിരിലകൾ വിരിഞ്ഞു. ഹൃദ്യമായ സുഗന്ധം പേറിയ കുഞ്ഞുമൊട്ടുകൾ ഇലകൾക്കിടയിൽ മുഖമൊളിപ്പിച്ചു ലജ്ജാവതികളായി. പടർന്നു കയറാൻ ഉൾക്കരുത്തുള്ളൊരു മരം വേണമായിരുന്നു അവൾക്ക്. മുല്ല ചുറ്റിലും നോക്കി. നിർവികാരനും തൻകാര്യക്കാരനുമായ ചെമ്പരത്തി, അഹംഭാവിയായ പാരിജാതം, കരുത്തനെന്ന് സ്വയം ഭാവിച്ച് പുരികം ചുളിച്ചു നോക്കുന്ന പവിഴമല്ലി, ശരീരത്തിൽ മാത്രമല്ല നാക്കിലും മുള്ളുകളുണ്ടെന്ന് തോന്നുന്ന ബോധ്യമില്ല, വേഷവും ഭാവവും ഒന്നിച്ച് ചേർന്നു പോകാത്ത പലയിനം ചെടികൾ, അവൾക്ക് ആരെയും ഇഷ്ടപ്പെട്ടില്ല. തേൻ നിറഞ്ഞ മുട്ടുകൾ മുല്ലയ്ക്ക് ഭാരമായി തോന്നി തുടങ്ങിയിരുന്നു. നിവൃത്തിയില്ലാതെ അവൾ മണ്ണിൽ പടരാൻ ഒരുങ്ങി. പതിയെ നിലത്ത് തലചായ്ച്ച് ആശ്വാസത്തോടെ കണ്ണടച്ചു. പക്ഷേ ക്ഷുദ്രജീവികൾ അവളുടെ വേരുകളെ പോലും വെറുതെ വിട്ടില്ല. ശലഭങ്ങളും വണ്ടുകളും അവളെ സമയഭേദമില്ലാതെ ശല്യപ്പെടുത്താനും തുടങ്ങി. നിലത്ത് പടർന്നു കിടക്കുന്നത് കൊണ്ട് പൂക്കളിൽ അതുവരെ കാണാത്ത പ്രാണികളും ഇലകളിൽ ചെറിയ കീടങ്ങളും നിത്യസന്ദർശകരായി. അടുത്ത് പടർന്നു കിടക്കുന്ന മറ്റു വല്ലികൾക്ക് അവളുടെ സാന്നിധ്യം ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇല സമൃദ്ധിയെ ധവളപുഷ്പം വിടർത്തുന്ന അവളുടെ ചാരുതയെ അവർ ഭയത്തോടെ കണ്ടു. ചെടികളിൽ പടർന്നു കയറാനുള്ള സിദ്ധിയുള്ള നീ ഞങ്ങളുടെ വാസസ്ഥലത്ത് എന്തിനു വന്നു എന്നൊരു ചോദ്യം എറിഞ്ഞ് അവർ ഒറ്റക്കെട്ടായി. നിന്റെ സാമ്രാജ്യമല്ലിത് എന്നൊരു ഭാവം അവർ പ്രദർശിപ്പിച്ചുകൊണ്ടിരുന്നു. മുല്ലയ്ക്കും മടുത്തു. അവളുടെ പൂക്കളുടെ എണ്ണം കുറഞ്ഞു. പൂവിട്ട മുട്ടുകളെ കൊഴിച്ചു കളഞ്ഞ് നിശ്ചലയായി. വള്ളിയായി ജനിച്ചത് ആദ്യമായി ഖേദിച്ചു. അവളുടെ വിഷമം കണ്ട് വസന്തലക്ഷ്മിക്ക് അനുകമ്പ തോന്നി. കണ്ണു തുറന്നു നോക്കൂ, മനസ്സുകൊണ്ട് കാണൂ, വസന്തലക്ഷ്മി മൃദുവായി മന്ത്രിച്ചു. മുല്ലവള്ളി തലയാട്ടി ചുറ്റിലും നോക്കി. അപ്പോഴാണ് അവളൊരു കാര്യം ശ്രദ്ധിച്ചത്. സായാഹ്ന സൂര്യന്റെ പ്രകാശം വീണുകിടക്കുന്ന മുറ്റത്ത് അവൾക്ക് നേരെ കൈകൾ നീട്ടുന്ന ഒരു ശാഖിയുടെ നിഴൽ. തല ഉയർത്തി നോക്കിയപ്പോൾ സ്നേഹവും കരുതലും നിർമ്മിക്കുന്ന കണ്ണുകളോടെ തേന്മാവ്. കൊടും വെയിലിൽ തണൽ തന്നുകൊണ്ടിരുന്ന നന്മ മരത്തെ ഇത്ര നാളും കാണാതെ പോയതെങ്ങനെയെന്ന് മുല്ല സങ്കടപ്പെട്ടു. വസന്തത്തിലെ ആദ്യത്തെ മഴ പെയ്ത ദിവസമായിരുന്നു അന്ന്. അകാരണമായ വിഷാദം വന്ന് മൂടി മുല്ലയുടെ കണ്ണുകൾ നിറഞ്ഞു. മഴ പെയ്യുമ്പോൾ വിഴിഞ്ഞീറൊളിപ്പിക്കാൻ എളുപ്പമാണെന്നോർത്ത് അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. തേങ്ങലുകളിൽ പട്ടിളം നെഞ്ച് വിങ്ങിപ്പൊട്ടി. അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്ന തേന്മാവിന് ആ സങ്കടം മനസ്സിലായി. പൊഴിയുന്ന കണ്ണിന് പൂക്കളായി മാറ്റുന്ന മഹേന്ദ്രജാലം അറിയുന്നവളല്ലേ നീ? ഉണരുക, ഇലകൾ കുടഞ്ഞെടുത്ത് വസന്തത്തെ സ്വാഗതം ചെയ്യുക. വേനലും മഴയും കൊണ്ട് എന്റെ ശരീരം പരുക്കനായി തീർന്നിരിക്കുന്നു. എങ്കിലും നിന്റെ മൃദുലാംഗുലികൾ തൊടുമ്പോൾ എന്നിൽ ആർദ്രമായ ഉറവുകൾ ഉടലെടുക്കുക തന്നെ ചെയ്യും. ഒരു ക്ഷുദ്രജീവിയും എന്റെ ഔന്നത്യത്തിൽ എത്തി നിന്നെ ശല്യപ്പെടുത്തുകയില്ല. നിനക്ക് എന്നിൽ എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ടായിരിക്കും. പൂക്കൾ വിരിയിക്കാം, പൊഴിച്ചു കളയാം. പൊഴിയുന്ന പൂക്കളുടെ സ്നിഗ്ധത പോലും എന്റെ വേരുകളെ ആനന്ദിപ്പിക്കും. വരൂ, എന്നിൽ പടരൂ. പ്രണയം തുടിക്കുന്ന വിരലുകൾ നീട്ടിക്കൊണ്ട് പറഞ്ഞ പക്വമായ വാക്കുകൾ കേട്ട് മുല്ല തേന്മാവിനെ ഒറ്റുനോക്കി.
ശാഖികൾ താഴ്ത്തിക്കൊടുത്ത് തേന്മാവ് മുഴു ഹൃദയത്തോടെ അവളെ സ്വാഗതം ചെയ്തു. പരുക്കനിലകൾ പൊഴിച്ചു കളഞ്ഞ് ചുവന്ന മാന്തളിർ കൊണ്ട് അടിവച്ചടിവച്ച് കയറി വരുന്ന മുല്ല പെൺകിടാവിൻ്റെ മൃദുലമായ പാദങ്ങൾക്ക് താഴെ പട്ടുപരവതാനി വിരിച്ചു. പ്രഭാതങ്ങളിൽ ഉദയസൂര്യ കല്ലുപതിച്ച മഞ്ഞുതുള്ളി മൂക്കുത്തി സമ്മാനിച്ച് ഒരു സുഹൃത്തിനെ പോലെ അവളെ അത്ഭുതപ്പെടുത്തി. നട്ടുച്ച വെയിലിൽ പച്ചക്കുട നിവർത്തി ഒരു പിതാവിൻ്റെ കരുതലോടെ ചേർത്ത് നിർത്തി. സന്ധ്യയ്ക്ക് ഹർഷോന്മാദത്തോടെ വിരിയുന്ന പൂക്കളെ തഴുകി നിത്യാനുരാഗിയായ കാമുകനായി മാറി. അവളുടെ മാത്രം പ്രത്യേകതയായ ബാലിശ ചാപല്യങ്ങൾ പ്രണയാതുരനായ 18-കാരൻ്റെ തരളമായ മനസ്സോടെ ആസ്വദിച്ചു. എൻ്റെ കുറവുകൾ എൻ്റെ വലിപ്പമാണെന്ന് കരുതിയവളാണ് നീ എന്ന് സന്തോഷിച്ചു. ഇനിയും ജന്മങ്ങൾ ആഗ്രഹിച്ചത് നിന്നെ കണ്ടത് മുതലാണെന്ന പ്രതീക്ഷ പങ്കുവച്ചു. തേന്മാവിൻ്റെ ശ്വാസനിശ്വാസങ്ങളിൽ മുല്ലയുടെ സുഗന്ധം നിറഞ്ഞു. പതിയെ പതിയെ മൃദുലമായ കൈകൾ ചുറ്റി അവൾ തേന്മാവിൻ്റെ ആത്മാവോളം പടർന്നു കയറി. ആ കരവലയത്തിൽ സുരക്ഷിതയായി വെള്ളപ്പട്ടുടുത്ത് പൂർവാധികം സുന്ദരിയായി. ശിഖരങ്ങളിൽ ഇടതടവില്ലാതെ രാഗവസന്തം തീർത്ത് ഉന്മാദിനിയായി. സദാ ചിരിച്ചുലഞ്ഞും തുരുതുരെ കൊഞ്ചിപ്പറഞ്ഞും നിത്യഹരിതമായ പ്രണയകാലത്തിലേക്ക് തേന്മാവിനെ കൂട്ടിക്കൊണ്ടുപോയി. ആയുസറ്റാലും സുഗന്ധം തൂവിക്കൊണ്ടിരിക്കുമെന്നൊരു വാക്ക് മുല്ല തേന്മാവിന് കൊടുത്തതുകൊണ്ടാണത്രേ പൊഴിഞ്ഞു വീണ ഇതൾ പോലും ഹൃദ്യമായ സൗരഭ്യം പേറുന്നത്. നിഷ്കളങ്കമായ സ്നേഹബന്ധത്തിൻ്റെ പ്രതീകമായി മനുഷ്യ മനസ്സിൽ തേന്മാവും മുല്ലവള്ളിയും സ്ഥാനം പിടിച്ചത് അങ്ങനെയാണ്. പ്രണയകഥ കേട്ട് ഒന്നും മനസ്സിലായില്ലെങ്കിലും കുഞ്ഞലക്ഷ്മി അമ്മയെ ആർദ്രമായി നോക്കി. നാമിങ്ങറിയുവതെല്ലാം അല്പം, ഓമനെ ദൈവസങ്കല്പം, അമ്മ കുഞ്ഞലക്ഷ്മിയെ വാത്സല്യത്തോടെ ഉമ്മവച്ചു.